വോയിസ് റെക്കോർഡ് ചെയ്യാനും അത് പ്ലേ ചെയ്യാനും പറ്റുന്ന ഒരു ചെറിയൊരു ബോർഡാണ്. 5 വോൾട്ടിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് ഒരു ചെറിയ സ്പീക്കർ ഒരുമിച്ച് കിട്ടും അതിൻ്റെ ഒപ്പം. അതിന് സൗണ്ട് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് പകരം ഒരു വലിയൊരു സ്പീക്കർ എടുത്ത് അതിൽ നമ്മൾ കണക്ട് ചെയ്യും. അതിനുശേഷം ഒരു 5 വോൾട്ട് പ്ലസും മൈനസും അതിൻ്റെ അകത്ത് കണക്ട് ചെയ്തിട്ട് അതിനകത്തൊരു റെഡ് ബട്ടൺ ഉണ്ട്, റെക്കോർഡിംഗ് ബട്ടൺ എന്ന് പറയുന്നത്. ആ ബട്ടൺ ഒരു ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. സിംഗിൾ പ്രസ്സാണ് ചെയ്യണമെങ്കിൽ ആദ്യം റെക്കോർഡ് ചെയ്തത് ഡിലേറ്റ് ആയി പോകും. അതിനുശേഷം നമുക്ക് വീണ്ടും റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോങ് പ്രസ് പിടിച്ച് കഴിഞ്ഞിട്ട് ആ ലൈറ്റ് കത്തിക്കിടക്കും. ആ സമയത്ത് റെക്കോർഡാവും. അതിനുശേഷം പ്ലേ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ റെക്കോർഡ് ചെയ്തേക്കുന്ന എന്ത് ശബ്ദമാണോ അത് നമുക്ക് തിരിച്ച് നമുക്ക് വോയിസ് ആയിട്ട് നമുക്ക് തിരികെ കിട്ടും. ഈ രീതിയിൽ നമുക്ക് പല ഐഡിയയിൽ നമുക്ക് ഇത് റിംഗ് ടോൺ മറ്റേ കോളിംഗ് ബെല്ലുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഹലോ, ഹലോ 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 ചെക്കിംഗ്. ഹലോ അതുപോലെ ടെക്സ്റ്റ് മെസ്സേജ് നമ്മൾ മാറ്റർ എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് അത് പ്ലേ കൊടുക്കുമ്പോഴത്തേക്ക് അത് വോയിസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആപ്പുകൾ ഒരുപാട് നമുക്ക് മൊബൈൽ ഫോണിൽ അവൈലബിൾ ആണ്. അതിനകത്ത് ടെക്സ്റ്റ് വോയിസ്, ടെക്സ്റ്റ് ടു സ്പീച്ച് ആൻഡ് ഓഡിയോ PDF അങ്ങനെ റെക്കോർഡർ കൊണ്ടൊക്കെ ഒരുപാട് സോഫ്റ്റ്വെയറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരെണ്ണം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള മാറ്റർ ടൈപ്പ് ചെയ്യാം. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളത് റീഡിങ് കൊടുക്കുക. റീഡ് കൊടുക്കുമ്പോൾ അത് സ്പീച്ചായിട്ട് പുറത്ത് വരും. ആ സ്പീച്ചായിട്ട് പുറത്ത് വരുന്ന ആ വോയിസ് നമുക്ക് ഇതുപോലുള്ള ബോർഡുകളിലേക്ക് റെക്കോർഡ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ സ്വിച്ച് സെപ്പറേറ്റ് ബെൽ ബട്ടണിലായിട്ട് സെപ്പറേറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആ മാറ്റർ പുറത്തേക്ക് വോയിസായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഈ ഐഡിയ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ബെല്ലായിട്ട് ഉപയോഗിക്കാം, അതല്ലാതെ പല രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് എന്തെങ്കിലും സർക്യൂട്ടുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ ലെവലാണെങ്കിൽ ഇപ്പോൾ വാട്ടർ ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാട്ടർ ഫുള്ളായി എന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ്, അല്ലെങ്കിൽ ലോ വാട്ടർ എന്നുണ്ടെങ്കിൽ വാട്ടർ ലെവലിലൊക്കെ പിടിപ്പിക്കണം. അങ്ങനെ അതല്ല ബെല്ല് വരുമ്പോൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ഇൻഫർമേഷനാണ് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് അത് നമുക്ക് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് അതിൽ നിന്ന് പുറത്തേക്ക് വരും. അത് നമുക്കൊരു ബെല്ലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെ നമുക്കൊരു കടകളിലൊക്കെ വെച്ച് ഞാനിപ്പോൾ ഒരു കടയിൽ നമ്മുടെ കടയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ബെല്ലടിക്കുമ്പോൾ തന്നെ കസ്റ്റമർ അത് നമ്മൾ കേൾക്കും. അത് കസ്റ്റമർ കേൾക്കാൻ പറ്റും. അതുപോലെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളതിൻ്റെ താഴത്തെ പ്ലേ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശബ്ദമായിട്ട് പുറത്തേക്ക് വരും. നമുക്ക് പാട്ടാണ് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാട്ട്, ഏതെങ്കിലും പാട്ട് ഇഷ്ടമുള്ള പാട്ട് വെക്കാം. അതല്ലെങ്കിൽ റിംഗ് ടോണുകൾ, മൊബൈലിലുള്ള റിംഗ് ടോണുകൾ നമുക്ക് ഇഷ്ടമുള്ള ശബ്ദത്തിൽ നമുക്ക് ഒരു കോളിംഗ് ബെല്ല് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് ക്ലോസ്ഡ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഷോപ്പ് ക്ലോസ്ഡ്. ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന ഒരാളൊക്കെ ഉള്ള ഒറ്റയ്ക്കെങ്കിൽ നമുക്ക് ഇപ്പോൾ ജസ്റ്റ് അതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെക്കാം. ഞാൻ 5:30 വരുള്ളൂ, 5:30 വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചാൽ ആൾ ബെല്ലടിക്കുമ്പോഴത്തേക്കും ഇന്ന മണിക്ക് 5:30 ആകുമ്പോൾ അയാളെത്തും. ഓക്കെ, നമുക്ക് നമുക്ക് മനസ്സിലാക്കാം, കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് കസ്റ്റമർ വരുന്ന രീതിയിലൊക്കെ നമുക്ക് ബെല്ല് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുത്ത് കഴിയുമ്പോൾ അറിയാം. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഞാൻ പ്ലേ കൊടുത്ത് കാണിക്കാം. അതുപോലെ തന്നെ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നേരത്ത് അതിനകത്ത് ഇതുപോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ പേരും അയാളുടെ പേരൊക്കെ വെച്ചിട്ട് സ്വിച്ചൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ തുറക്കുന്ന സമയത്ത് ഹാപ്പി ബർത്ത്ഡേ ആളുടെ പേരും എല്ലാം കൂടിയൊക്കെ വരുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ പല ഐഡിയയിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടല്ലോ, അതിനനുസരിച്ച് ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
Welcome to Memory Electronics. Please wear mask. And please keep 2-meter distance. Thank you. Welcome to Memory Electronics. Please wear mask and 2-meter distance. Keep. Thank you. Welcome to Memory Electronics. Wear mask and 2-meter distance. Thank you. Welcome to Memory Electronics. Wear mask and